കുൽഭൂഷൺ യാദവ് കേസിൽ രാജ്യാന്തര നീതിന്യായ കോടതി ഇന്ന് വിധി പറയും. ഇന്ത്യൻ പൗരനായ കുൽഭൂഷൺ യാദവിനെ ചാരവൃത്തി ആരോപിച്ച് പാകിസ്ഥാൻ സൈനിക കോടതി വധശിക്ഷ വിധിച്ചതിനെതിരെയാണ് ഇന്ത്യ ICJയെ സമീപിച്ചത്. കുൽഭൂഷൺ യാദവ് കേസിൽ രാജ്യാന്തര നീതിന്യായ കോടതി ഇന്ന് വിധി പറയും. ഇന്ത്യൻ പൗരനായ കുൽഭൂഷൺ യാദവിനെ ചാരവൃത്തി ആരോപിച്ച് പാകിസ്ഥാൻ സൈനിക കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇന്ത്യ ICJയെ സമീപിച്ചത്. കുൽഭൂഷൺ യാദവിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ വിയന്ന ഉടമ്പടി പാലിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തിന് നിയമസഹായം നൽകാൻ കോൺസുലേറ്റിനെ അനുവദിച്ചില്ലെന്നുമാണ് ഇന്ത്യ അന്താരാഷ്ട്ര കോടതിയിൽ വാദിച്ചത്. കേസിൽ വിധി അനുകൂലമാവുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇന്ത്യൻ സമയം വൈകിട്ട് 6:30 കോടതിയുടെ 10-അംഗ ബെഞ്ച് വിധി പറയുക. മുതിർന്ന ജഡ്ജി അബ്ദുൾ ഖവി അഹമ്മദ് യൂസഫാണ് വിധി പ്രഖ്യാപിക്കുന്നത്. നാവികസേനയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഇറാനിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു കുൽഭൂഷൺ യാദവ്. 2016 മാർച്ചിലാണ് കുൽഭൂഷണെ ചബഹർ തുറമുഖത്തിന് സമീപത്തു നിന്നും പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗം തട്ടിയെടുത്തത്. എന്നാൽ യാദവിനെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നിന്നും പിടികൂടിയെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. അവരുടെ രാജ്യത്ത് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, ജനങ്ങൾക്കിടയിൽ അന്തഛിദ്രമുണ്ടാക്കാൻ നീക്കം നടത്തി എന്നീ കേസുകളാണ് യാദവിനെതിരെ സൈനിക കോടതിയിൽ ചുമത്തിയത്. ബലപ്രയോഗത്തിലൂടെ സൃഷ്ടിച്ച യാദവിന്റെ കുറ്റസമ്മതം ഒഴിയാലാതെ മറ്റു തെളിവുകൾ പാകിസ്ഥാന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും 2017 ഏപ്രിലിൽ യാദവിന് പാക് കോടതി വധശിക്ഷ വിധിച്ചു. തുടർന്ന് സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരിക്കെ ഇന്ത്യ നടത്തിയ സമർത്ഥമായ നീക്കങ്ങളെ തുടർന്ന് വധശിക്ഷ അന്താരാഷ്ട്ര കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇന്ത്യ 16 തവണ ആവശ്യപ്പെട്ടിട്ടും നയതന്ത്ര ഉദ്യോഗസ്ഥ സഹായം അനുവദിക്കാൻ പാകിസ്ഥാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ അപമാനകരമായ രീതിയിൽ കുൽഭൂഷണെ ജയിലിൽ സന്ദർശിക്കാൻ ഭാര്യയെയും അമ്മയെയും പാകിസ്ഥാൻ അനുവദിച്ചിരുന്നു. കേസിൽ 2019 ഫെബ്രുവരിയിലാണ് ഇന്ത്യയുടെ വാദം പൂർത്തിയായത്. മുതിർന്ന അഭിഭാഷകനും മുൻ സോളിസിറ്റർ ജനറലുമായ ഹരീഷ് സാൽവെയാണ് യാദവിനു വേണ്ടി ഹാജരായത്. കേസിൽ പാകിസ്ഥാൻ കോടതിയുടെ വിചാരണ നീതിയുക്തമായിരുന്നില്ലെന്ന വാദം അന്താരാഷ്ട്ര കോടതി അംഗീകരിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. 2 വർഷവും 2 മാസത്തോളവും നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് 15-അംഗ ബെഞ്ച് കേസിൽ ഇന്ന് വിധി പറയുന്നത്. കുൽഭൂഷൺ യാദവിന്റെ മോചനം സാധ്യമാകുമെന്ന തീരുമാനം നീതിന്യായ കോടതിയിൽ നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് വിദേശകാര്യ ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയ ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.